ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ടർക്കി ആൻഡ് റൈസ് സൂപ്പാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പാണ്. ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിൻ്റെത്തേക്ക് 1/4 കിലോ സവാള, 1/4 കിലോ സെലറി, 1/4 കിലോ ക്യാരറ്റ് ഇത്ര ഇട്ടെടുത്ത് നമുക്ക് സോട്ട് ചെയ്യണം. ഇതെല്ലാം നമുക്കൊരു ക്യൂബായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതൊന്ന് സോട്ട് ചെയ്ത് 2 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെത്തേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ച 1 കിലോ അരി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതിൻ്റെത്തേക്ക് ഒരു 1/4 കപ്പ് ചിക്കൻ സൂപ്പ് വേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഒരു 3-4 മിനിറ്റ് ഈ രീതിയിൽ നിന്ന് സോട്ട് ചെയ്തെടുക്കണം. ഏകദേശം സോട്ടായി പരുവത്തിനായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് 8 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്ര വെള്ളം ഒഴിച്ച് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുകൂടാതെ നമുക്ക് 2 ടീസ്പൂണ് പെപ്പർ പൗഡർ, 2 ടീസ്പൂണ് തൈമ്, ഇത്രയാണ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് റൈസ് കുക്കാവുന്ന ബോയിൽ ചെയ്യണം. നമ്മൾ ഉണ്ടാക്കണതൊരു 80 പേരുള്ള അളവിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നമുക്കത് മൂടി വെച്ച് ഒരു മീഡിയം തീ വേണം വേവിക്കാൻ. നമ്മൾ മൂടി വെച്ച് അരമണിക്കൂറോളം വേവിക്കണം. റൈസിൻ്റെ അനുസരിച്ച് വേവിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കുന്നത് അരമണിക്കൂർ കഴിയുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം റൈസ് വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും വേവിക്കാൻ വേണ്ടി അടച്ചു വയ്ക്കാം. നമുക്കത് ഈ സമയത്ത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂണ് പാഴ്സലി ഫ്ലേക്സ് കൊണ്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് വീണ്ടും നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ തുറന്ന് നോക്കിയിട്ട് റൈസ് കറക്റ്റായിട്ട് വേവായെങ്കിൽ മാത്രമാണ്, അതായത് 80% വേവായെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം നോക്കിയപ്പോൾ ഏകദേശം ഒരു 80% വേവായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അതിൻ്റെ അകത്തേക്ക് 2 കിലോ കുക്ക് ചെയ്ത ഡൈസ് ചെയ്ത് ടർക്കി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കൊരു 20 മിനിറ്റ് വീണ്ടും ഇതുപോലെ തന്നെ ബോയിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ടർക്കി ആൻഡ് റൈസ് സൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ടർക്കി സൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള സൂപ്പാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.